കരയെ പുണർന്നു മടങ്ങുന്ന ഈ തിരമാലകൾ പോലും ഒരു പക്ഷേ വേർപാട് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. എങ്കിലും എല്ലാവരും വേർപെടുന്നു. പതുക്കെ പതുക്കെ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാകുന്നു. ഇനി ഞാനും ആരുടെയെങ്കിലും മനസ്സിലെ ഓർമ്മ മാത്രമായി തീരും. അതാണ് വിധി. എന്നും പുതിയ പുതിയ അനുഭൂതികളാണ് നൽകിയിരുന്നത്. ഞാനറിയാതെ എന്നിലേക്ക് പെയ്തിറങ്ങുന്ന ഈ മഴയുടെ ഓരോ തുള്ളിയും എന്നോട് പറയുന്നു, മരണം അത് പവിത്രമാണെന്ന്. അതെന്നിലേക്ക് വരുന്ന ആ നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുകയാ. ആ സ്പർശനത്തിനായി, തലോടലിനായി. എന്തേ, ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളോ? ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക. എല്ലാവരും വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. വാക്കുകൾ, അത് ചിലപ്പോ പ്രവൃത്തികളെക്കാളും ക്രൂരമാകും. ഇവയ്ക്കൊരർത്ഥവുമില്ല. ഈ ഇരുളടഞ്ഞ ജീവിതത്തിന് ഒരവസാനം വേണം. ഇന്നത്തോടെ നിന്റെ വഴിവിട്ട യാത്രകളാണ് ഇതിനൊക്കെ കാരണം. അനുഭവിച്ചോ?
ഞാനൊരു ബീജമാണ്, സിരകളെ മലിനമാക്കുന്ന ബീജം. ഇനിയും അകത്തളങ്ങളിൽ ഒളിച്ചിരുന്ന് ആയിരങ്ങളുടെ സിരകളെ കുത്തി നോവിക്കാൻ എനിക്ക് വയ്യ. നേടിയതെല്ലാം നഷ്ടങ്ങളാ. ഒരു പരാജിതയുടെ വേഷം മതിയായി എനിക്ക്. എനിക്ക് ചുറ്റും ഇര തേടുന്ന സമൂഹമാ. അവർക്ക് മുന്നിൽ ഒരു വിഷക്കനിയായിട്ട് പയ്യ. ഇന്നത്തോടെ ഈ ഹിമ ഉരുകി ഉരുകി തീരണം. ഇനി നന്നായി ഉറങ്ങണം, ഒരിക്കലും ഉണരാതെ. പുറത്ത് മുരുകനാണ്. ആർക്കോ വേണ്ടി എന്റെ ശരീരത്തിന് വില പറഞ്ഞുറപ്പിച്ചിട്ട് വന്നതാവും. അവന് കിട്ടേണ്ട കമ്മീഷൻ തുട്ടുകൾക്കിടയിൽ എന്റെ ജീവിതത്തിനും മരണത്തിനും എന്ത് പ്രസക്തി. ഇന്ന് പവർക്കട്ട് നേരത്തെയാ. ഇന്നെന്താ പറ്റിയേ? ആകെ മൂഡ് ഓഫ് ആണല്ലോ. ഹിമ, ഞാൻ തന്നെ. വേണ്ട, ഇതൊരു ചതിക്കുഴിയ. ഒരിക്കലകപ്പെട്ട മോചനം അസാധ്യമായ ചതിക്കുഴി. ഹിമ വേണ്ട. ഹിമ, ഞാൻ ഏറെ നാളായി ആഗ്രഹിക്കുന്നതാ. വേണ്ട, നീ കൂടി നശിക്കണ്ട. ഹിമ, മനസ്സ് നേരുകയാ. അറിയാം. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ? മഹാ അപരാധിയായിട്ട് വിഷമിക്കരുതെന്ന് പറയുന്നില്ല, പക്ഷേ ആത്മഹത്യയെക്കാളും. എങ്കിലും തെറ്റല്ലേ?
അതെ, ഒരു ചെറിയ തെറ്റ്. ജീവിക്കാൻ വേണ്ടി എല്ലാം ദൈവത്തിനറിയില്ലേ? കഴിയുമെങ്കിൽ ഇനി ഇത് ആവർത്തിക്കരുത്. ആ മുടി ഒതുക്കി വയ്ക്ക്. വാ, പോവാ. മുരുകൻ വയ്ക്കോ, എനിക്കിന്ന് ഒറ്റയ്ക്കൊന്ന് നടക്കണം. കാശിനു വേണ്ടി ആദ്യമായിട്ട് മടിക്കുത്തഴിച്ചതിൻ്റെ ക്ഷീണമുണ്ട് എനിക്ക്. എല്ലാം മറക്കുവോളം നടക്കണം. അച്ഛനും ആങ്ങളെയും ചേർന്ന് വെട്ടിത്തെളിച്ചു തന്ന പാതയാണല്ലോ. ദാ, ഇത് വെച്ചോ. വേണ്ട, എനിക്കിത് വേണ്ട. എനിക്കും ഒരു പെങ്ങളുള്ളതാ. നിന്നെ ജഡമാക്കിയതിൻ്റെ ഓഹരി എനിക്ക് വേണ്ട. നിന്റെ പട്ടിണി അകറ്റാൻ വേറെ വഴി കാണാഞ്ഞിട്ടാ ഞാൻ കൂടെ വന്നത്. പട്ടിണി കിടന്ന് ചത്താലും എനിക്കിത് വേണ്ട.